10 വർഷം മുമ്പ് കോന്നി പോലീസ് നടത്തിയ ക്രൂര ആക്രമണത്തിൽ നിന്നുമേറ്റ ശാരീരിക അസ്വസ്ഥതകളിൽ ഇന്നും ദുരിതം അനുഭവിക്കുകയാണ് എസ്എഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ജയകൃഷ്ണൻ തണ്ണിത്തോട. അർദ്ധരാത്രിയിൽ കോന്നി സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിൽ കയറി തല്ലിയും ഇടിച്ചും പരിക്കേൽപ്പിച്ച ശേഷം രഹസ്യഭാഗങ്ങളിൽ കുരുമുളക് സ്പ്രേ അടിച്ച ലോക്കപ്പിലിട്ട് മർദ്ദിക്കുകയായിരുന്നു. കേൾവിശക്തി തകരാറിലായ ജയകൃഷ്ണൻ ഇപ്പോഴും ചികിത്സ തുടരുമ്പോൾ ആക്രമണത്തിന് നേതൃത്വം നൽകിയ സിഐക്ക് ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റവും ലഭിച്ചു. ശാരീരിക അസ്വസ്ഥതകളെ അതിജീവിച്ച് പോരാട്ട വഴിയിലാണ് ജയകൃഷ്ണൻ ഇന്ന്. 2012 കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കാലം ജയകൃഷ്ണൻ അന്ന് SFI ഏരിയ സെക്രട്ടറി. വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട കാത്തോലിക്കറ്റ് കോളേജിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് ജയകൃഷ്ണനെ പോലീസ് ഉന്നമിടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുന്നതിനിടെയാണ് കോന്നി സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിൽ കയറി തല്ലിയും ഇടിച്ചും പരിക്കേൽപ്പിച്ചത്. തുടർന്ന് രഹസ്യഭാഗങ്ങളിൽ കുരുമുളക് സ്പ്രേ അടിച്ച് ക്രൂരമായി ആക്രമിച്ചു. 10 വർഷം മുമ്പുണ്ടായ മനസാക്ഷിയെ നടുക്കുന്ന അനുഭവമാണ് ജയകൃഷ്ണന് പറയാനുള്ളത്. എന്നെ രാത്രി 12 മണിയോടുകൂടി ഞാനും എൻ്റെ മുത്തശ്ശിയും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു സംഘം പോലീസ് എത്തി. വളരെ മോശപ്പെട്ട നിലയിൽ മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ച് എന്നെ മർദ്ദിച്ച് എന്നോട് ഒരുപാട് തരത്തിലുള്ള അസഭ്യം പറഞ്ഞ് എന്നെ ജീപ്പിലേക്ക് വലിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോലീസ് കൊണ്ടുപോയത് കൊണ്ടുപോയി നേരെ കോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. നേരെ ലോക്കപ്പിലേക്ക് കയറ്റി. ചോദ്യങ്ങളൊന്നുമില്ല. ഇപ്പം ഏതെങ്കിലും തെറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഒരു ചോദ്യവും പോലീസ് ഉന്നയിക്കുന്നില്ല. നേരെ ലോക്കപ്പിലേക്ക് കയറ്റുന്നു. ലോക്കപ്പിൽ നിന്ന് നേരെ ബെഞ്ചിലേക്ക് കിടത്തി. എൻ്റെ 2 കാലിൻ്റെ വെള്ളയും മധുബാബു രസയും ഗോപകുമാറും അടങ്ങുന്ന ഒരു സംഘം പോലീസുകാരെ അടിച്ചുപൊട്ടിച്ചു. കേൾവിശക്തി തകരാറിലായ ജയകൃഷ്ണൻ ഇപ്പോഴും ചികിത്സ തുടരുമ്പോൾ അക്രമത്തിന് നേതൃത്വം നൽകിയ സിഐക്ക് ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റവും ലഭിച്ചു. ശരീരം മുഴുവനും പോലീസ് അതിക്രമത്തിന്റെ പാടുകൾ കാണാം. 10 വർഷത്തിനിപ്പുറം കാലുകളിൽ ലാത്തിയടിയേറ്റതിന്റെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളുമായാണ് ജയകൃഷ്ണന്റെ മുന്നോട്ടുള്ള സമര പോരാട്ടം. എന്തുകൊണ്ടാണ് പോലീസും നമ്മുടെ നിയമ സംവിധാനങ്ങളും ഇങ്ങനെയാവുന്നതെന്നത് ചോദ്യമായി ബാക്കിയാവുകയാണ്. രാജ് ന്യൂസ് മലയാളം, പത്തനംതിട്ട.